ഉപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കൂട്ടയത്ത് വാഴും ദൈവമക്കളെ, ഇന്ന് പൗരോഹിത്യ ദിനം. പൗരോഹിത്യ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങളും അഭിഷേകങ്ങളും ദൈവമക്കൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് സ്നേഹത്തോടെ നേരുകയാണ്. പുരോഹിതരെ സ്നേഹിക്കുന്ന, പൗരോഹിത്യത്തെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും പൗരോഹിത്യത്തിൻ്റെ പ്രത്യേക അഭിഷേകങ്ങളും അനുഗ്രഹങ്ങളും ഇന്നത്തെ ദിവസം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവങ്ങളെ, ഒരുപാട് ധ്യാന ചിന്തകൾ കടന്നു പോവുകയാണ്. ഈ പൗരോഹിത്യ ദിന ചിന്ത ഞാൻ പങ്കുവെക്കുമ്പോൾ ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്ന, എന്നെ സ്നേഹിച്ചിരുന്ന ഒരു വൈദികൻ്റെ ശവസംസ്കാര ശുശ്രൂഷ ഇന്ന് നടക്കുകയായിരുന്നു. 89 വയസ്സിൽ ദൈവസന്നിധിയിലേക്ക് കടന്നുപോയി. ഒരു കൂട്ടിച്ചേർക്കലുമില്ലാതെ ഞാൻ പറയും, ഒരു സന്തോഷവാനായ മനുഷ്യൻ 89 വർഷങ്ങൾ ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് ഒന്നിനെപ്പറ്റിയും പരാതിപ്പെടാതെ സന്തോഷത്തോടെ കടന്നു, അതൊരു പുരോഹിതൻ്റെ ഭാഗ്യമാണ്. ഒരുപക്ഷെ ഒരു പുരോഹിതന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരു പുരോഹിതന് തമ്പുരാൻ കൊടുത്തിരിക്കുന്ന കൃപയാണ്. ഒരുപാട് വൈദിക ഓർമ്മകൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. നമ്മൾ ഒരു എപ്പിസോഡ് ഒരുക്കെ ചെയ്തിരുന്ന വൈദിക ഇൻ്റർവ്യൂ, അന്ന് സംസാരിച്ച ഒരു വൈദികൻ, അച്ഛൻ കഴിഞ്ഞ വർഷം കടന്നുപോയി, കുംഭസാരിപ്പിച്ച് കഴുത്തൊടിഞ്ഞു പോയൊരു വൈദികൻ, തല ഒരു വശത്തേക്ക് ചെരിഞ്ഞിരുന്നു. കാരണം ആ കുംഭസാരക്കൂട്ടിൽ തലയായിച്ച് അങ്ങനെയായിപ്പോയി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മൾ ജീവിതങ്ങളൊക്കെ വല്ലാതെ തേഞ്ഞു തീർന്ന ചില മനുഷ്യന്മാർ. നാളെ തൈല പരികർമ്മ പൂജയും കൂടിയാണ് ഇന്നത്തെ ദിവസം. ഇന്ന് രണ്ടും കൂടെ ഒന്നിച്ച തൈല പരികർമ്മ പൂജയും പൗരോഹിത്യം, വല്ലാത്തൊരു അർത്ഥമില്ലേ? ദൈവമക്കളെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഒലിവും കായയിൽ നിന്ന് എണ്ണയെടുക്കുക, ഒലിവും കായയിൽ നിന്ന് നമ്മൾ വെളിച്ചെണ്ണ തേങ്ങായി കയറ്റുന്ന, വല്ലാതെ ഞെരുക്കപ്പെടുന്ന പിഴിഞ്ഞെടുക്കപ്പെടുന്ന എണ്ണയാണ് ഇതൊക്കെ. പൗരോഹിത്യത്തെ പറ്റിയുള്ള ഒന്നാമത്തെ ധ്യാനവും ഒന്നാമത്തെ ഓർമ്മയും ഇതാ. ഇത് വല്ലാത്തൊരു പിഴിയലിലൂടെ കടന്നു പോകുന്ന മനുഷ്യരാണ് പുരോഹിതർ. തൈലമായി മാറണം, ഇതൊരു പുരോഹിതൻ്റെ ദൈവവിളിയാണ്. പിഴിയപ്പെടുക എന്നുള്ളത് ഒരു പൗരോഹിത്യ ദൈവവിളിയാണ്. 10, 14 വർഷങ്ങൾ സെമിനാരിയിലൂടെ, യൗവന പ്രായത്തിൽ 10-ാം ക്ലാസ്സിൽ വെച്ചാണ് ഞാൻ സെമിനാരി ചേരുന്നത്. അന്ന് വയസ്സ് 14, 14-ാം വയസ്സിൽ സെമിനാരി ചേർന്നു. 24-ാം വയസ്സ് പട്ടം കിട്ടി. ജീവിതം അങ്ങനെ മുന്നോട്ട് പോവുക. ദൈവങ്ങളെ നോക്കി, ശരിക്കൊന്ന് ആലോചിച്ചാൽ ഒരു ജീവിതത്തിൽ ഏറ്റവും കളർഫുള്ളായിട്ടുള്ള ടൈമൊക്കെ അതൊക്കെ സെമിനാരികളിലായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും എനിക്കൊരു സങ്കടം തോന്നുന്നില്ല. 25-ാം വയസ്സിൽ പട്ടം കിട്ടി, 24-ാം വയസ്സിൽ, പിന്നെ ഒരു 4 കൊല്ലം ഇടവുകളിലൂടെ, പിന്നീട് മിക്കവാറും എല്ലാ വിദേശ രാജ്യങ്ങളും പോയി. ബൈബിൾ പഠിക്കാൻ വേണ്ടി പിതാവ് വിട്ടു, തിരിച്ചു വന്നു. അന്ന് മുതൽ നിങ്ങളുടെ മുമ്പിൽ ബൈബിൾ പാട്ട് ഞാനുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പൗരോഹിത്യത്തിൻ്റെ ആനന്ദമൊക്കെ വചനപ്രഘോഷണമാണ്. ക്രിസ്തുവിനെ ഒരുപാട് സ്നേഹിക്കാൻ പറ്റുന്നത്, ക്രിസ്തുവിനെ ഒരുപാട് വിശ്വസിക്കാൻ പറ്റുന്നത്. എനിക്ക് ദൈവത്തെ നല്ല വിശ്വാസമാണ്. ഈ ശുശ്രൂഷ എടുക്കുന്ന തൊട്ട് മുമ്പ് മിഥുൻ എന്ന ഒരു പയ്യൻ, 21 വയസ്സോ മറ്റേ ഉള്ളൂ, അവൻ MBA കഴിഞ്ഞതാണ്. MBA കഴിഞ്ഞപ്പോൾ ഒരു തലവേദന പരിശോധിച്ചപ്പോൾ അത് ക്യാൻസറായി മാറുക, ഗ്ലയോമ, ഫാസ്റ്റ് ഗ്രോയിങ് ഗ്ലയോമ. സർജറി എല്ലാം കഴിഞ്ഞ് വണ്ടി ഓടിക്കാൻ പോലും തുടങ്ങിയെന്നാവും പറഞ്ഞത്. പക്ഷെ പെട്ടെന്ന് കൈകാലുകൾ തളർന്നു, കണ്ണിൻ്റെ കാഴ്ച പോയി. ഇന്ന് ആ കൊച്ചെന്നെ തേടി വന്നിരിക്കുക. അവൻ്റെ അമ്മ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നു, അച്ഛ സഹിക്കാൻ വയ്യാത്ത തലവേദന കൊണ്ട് പൊളയുക. പൗരോഹിത്യത്തിൻ്റെ ബലഹീന കരങ്ങൾ ആ വെള്ളത്തിന് മുകളിൽ വരെ നീട്ടിപ്പിടിച്ച് ഒരു കുരിശ് വരച്ചിട്ട് പറഞ്ഞു, കൊണ്ടുപോയി കൊടുത്തോളൂ, കൊച്ചിന് സൗഖ്യം കിട്ടും. പറഞ്ഞത് ആരായിരുന്നാലും എന്തായിരുന്നാലും അമ്മയത് വിശ്വസിച്ചു, ആ വെള്ളം കൊണ്ടു കൊടുത്തു. ഇന്ന് ഈ വൈകുന്നേരമാണ് ഞാൻ കണ്ടത്. ഇതൊരു വൈകുന്നേരം എടുക്കുന്ന, ഇന്നലെ തലേന്ന് പല വൈകുന്നേരം എടുക്കുന്ന ഒരു ഷൂട്ടാണ്. ദേവങ്ങളെ, ഇന്ന് ഞാനിപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് ഞാൻ അവനോട് പറഞ്ഞു, വേണമെങ്കിൽ വി ക്യാൻ സബ്സ്റ്റിറ്റ്യൂട്ട്, നിൻ്റെ വേദനയും നിൻ്റെ ക്യാൻസറും ഞാൻ ഏറ്റുള്ളാം. ആ പാവോടെ അയ്യോച്ചോ, അത് വേണ്ട, എനിക്കൊരാഗ്രഹമുള്ളു, എനിക്ക് അമ്മയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട് അച്ഛൻ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ അമ്മയെ ഒന്ന് കാണുന്നില്ല, നീ ആദ്യം എന്നെ കണ്ടിട്ട് നിൻ്റെ അമ്മയെ കണ്ടാൽ മതി. ദേവങ്ങളെ, എന്തൊരു ധൈര്യമാണ് പകരാൻ പറ്റുന്നത്! ഒരു പൗരോഹിത്യത്തിന് പകരാൻ പറ്റുന്ന ധൈര്യം ലോകത്താകം തരാൻ പറ്റില്ല. മകളെ,
കാരണം അപ്പനായിട്ട് നിൽക്കുക. അച്ഛനെന്നല്ല നിങ്ങൾ വിളിക്കുന്നത്, അച്ഛനെന്നാണ് വിളിക്കുന്നത്, അച്ഛനെന്നാണ് വിളിക്കുന്നത്. നമ്മളെ ആ വാക്കിനൊക്കെ വല്ലാത്ത അർത്ഥമുണ്ട് കേട്ടോ. ഫാദർ, ഫാദർ ഹു ഗീവ്സ് ലൈഫ് ആൻഡ് ഹു ക്യാൻ ഗീവ് ലൈഫ്. ഒരു പുരോഹിതനെ അങ്ങനെ നിങ്ങൾ കാണാവുള്ളൂ. ഞാനിത് പറഞ്ഞു വരുന്ന പൗരോഹിത്യത്തെ പറ്റിയാണ്. ദയമാൾ എന്തോരം വേണേലും കൊഴിയാനും ചെയ്യാനും അഴുകാനും ഒരു അച്ഛന് പറ്റും മക്കളെ. അച്ഛനെ പറ്റത്തുള്ളൂ. എനിക്കാരുടെ കടപ്പാടുകളൊന്നുമില്ലല്ലോ. ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. ഇത് കഴിഞ്ഞ് ഞാൻ വന്നേക്കാന്ന് ഇല്ല, എനിക്കങ്ങനെ പോകാനൊന്നുമില്ല. ദൈവത്തിന് മാത്രം ഒരു വാക്ക്, നിനക്ക് വേണ്ടി ജോലി ചെയ്തോളാന്ന്. ആർക്കു വേണ്ടിയും പൊലിയാനായിട്ടും ആർക്കു വേണ്ടിയും കത്താനായിട്ടും. ഒരു സ്റ്റാൻസ്വാമി അച്ഛനൊക്കെ കഴിഞ്ഞിടയ്ക്ക് കടന്നുപോയില്ലേ, എത്ര 800+ കേസുകൾ. ഒരു മനുഷ്യന് ഇപ്പം ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരു മനുഷ്യനെതിരായിട്ട് ചാർജ് ചെയ്യപ്പെട്ട കേസുകളുടെ 800 എന്നൊക്കെ പറയുമ്പോൾ ഒരു പുരോഹിതനെ താങ്ങാൻ പറ്റത്തുള്ളൂ. പാർക്കിൻസൺസ് ബാധിച്ച് ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാൻ പറ്റാഞ്ഞപ്പോഴും പരാതിയില്ലാതെ പുഞ്ചിരിച്ചുകൊണ്ട് മരണത്തിലേക്ക് നടന്നെടുത്ത വിശുദ്ധരായ മനുഷ്യർ, അതാ പുരോഹിതർ. നമ്മളെ ഇന്ന് വചനത്തിൽ ഒന്നിട്ട് വാക്കി പറഞ്ഞാൽ പെട്ടെന്ന് അവസാനിപ്പിച്ചേക്കാം. ഒത്തിരി ഇമോഷണൽ ആകുന്നതുകൊണ്ട് ഞാനിതേം പറയുന്നില്ല. എൻ്റെ മനസ്സിൽ വല്ലാതെ തങ്ങുന്ന ഒരു തിരുവചനമുണ്ട് പൗരോഹിത്യത്തെ പറ്റി. അത് ലൂക്കാസ് സുവിശേഷത്തിൻ്റെ 18-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ തിരുവചനമാണ്. ഈശോ ചോദിക്കുക, അങ്ങനെയെങ്കിൽ രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നീതി നടത്തി കൊടുക്കില്ലേ? ഒരച്ഛൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. ചുരുക്കത്തിൽ അത്രയേ ഉള്ളൂ. നിങ്ങൾ കത്തിച്ച് വെച്ച് വിളക്കുകളുടെ നടുവിൽ നിൽക്കുന്ന അച്ഛന്മാരെ കണ്ടിട്ടുള്ളൂ. ലൈറ്റ് ഓഫ് ചെയ്ത് ഇരുട്ടത്ത് പതുക്കെ സക്കാരിയുടെ മുമ്പിലെ കടാവിളക്കിന് മുമ്പിൽ നിന്ന് കണ്ണീരൊഴുക്കുന്ന വൈദികരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. കുർബാനയ്ക്ക് അങ്ങനത്തെ ഒരു സീനുണ്ട് മകളെ. അങ്ങനത്തെ ഒരു സീനില്ലെങ്കിൽ കുർബാന കുർബാനയാവത്തില്ല. എല്ലാ ലൈറ്റും വിടുന്നതിന് മുമ്പ് ഒരു ലൈറ്റ് വിടാതെ ഇരുട്ടത്തിരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കും. ഞാൻ ആ കൊച്ചിന് ഇന്നൊരു വാക്ക് കൊടുത്തായിരുന്നു, ഈ ആഴ്ചത്തെ എൻ്റെ പ്രാർത്ഥന വിളമ്പിത്തു നീ ഉണ്ടാവും, ഈസ്റ്റർ ദിനത്തിൽ നീ എഴുന്നേക്കും. അത് പറയാൻ എനിക്കൊരു ഗ്യാരൻറ്റി. ഇന്ന് ചൊവ്വാഴ്ച ഐ ഷൂട്ട് നടക്കുന്നത്. ഇന്ന് രാവിലെ പള്ളിയിൽ സാക്ഷ്യം പറഞ്ഞ ആമി എന്ന പെൺകുട്ടി വണ്ടിയിടിച്ച് 3 മാസം അബോധാവസ്ഥയിൽ വെന്റിലേറ്റർ കഴിഞ്ഞു. ആ കുട്ടി ഈസ്റ്ററിൻ്റെ ദിവസം ആ അമ്മ സാക്ഷ്യപ്പെടുത്തിയതാണ്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, യൂട്യൂബിലുണ്ടായിരുന്നു. ഈസ്റ്റർ നിന്ന് വിരലുകൾ അനക്കി ദൈവമക്കൾ, വിരലുകൾ അനക്കാൻ പോവുക. ചലനം നഷ്ടപ്പെട്ടവർക്ക് ചലനം കൊടുക്കാനായിട്ട് തമ്പുരാന് കഴിയും. മനസ്സിലേക്ക് കടന്നു വരുന്ന മറ്റൊരു പൗരോഹിത്യ ചിന്ത, അത് യെശയ്യായുടെ വചനങ്ങളാണ്. സഹനദാസൻ്റെ ഈ ദിവസങ്ങളിൽ വായിക്കുന്ന, അവിടുന്ന് എനിക്കൊരു ചെവി തന്നു, ശിഷ്യനെ പോലെ എന്ന പോലെ എന്നെ പഠിപ്പിക്കുന്നു. അവൻ്റെ സ്വരം കേട്ടിരിക്കുന്ന ഒരു പുരോഹിതൻ ക്രിസ്തു ശിഷ്യനാണ്. ക്രിസ്തു കടന്നുപോയ സഹനത്തിന് അത്രയൊന്നും ഒരു പുരോഹിതനും കടന്നു പോകേണ്ടി വരില്ല. പക്ഷേ ക്രിസ്തു പഠിപ്പിച്ച് തന്നാൽ അത് വല്ലാത്തൊരു പാഠമായിട്ട് കാതുകളിൽ നിൽക്കും. അടിക്കുന്നവന് പുറവും താടിരോമം വലിക്കുന്ന വകിക്കുന്ന മുഖവും തുപ്പുന്നവരിൽ നിന്ന് മുഖവുമൊക്കെ മറയ്ക്കാത്ത ഒരു മനുഷ്യനെ പറ്റി പറയുന്നില്ലേ. അവൻ മനുഷ്യനാണോ എന്ന് പോലും സംശയിച്ചു പോയി. അവൻ വിരൂപനായിരുന്നു, അവന് മനുഷ്യൻ്റെ രൂപം പോലും നഷ്ടപ്പെട്ടു. ഒരു പുരോഹിതൻ ദൈവജനത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പം അവന് മുഖം നഷ്ടപ്പെടണം, അവന് ഭംഗി നഷ്ടപ്പെടണം, അവന് സ്വരം നഷ്ടപ്പെടണം, അവന് ജീവിതം നഷ്ടപ്പെടണം. 89 വയസ്സുള്ള വേലാശ്ശേരി അച്ഛൻ കഴിഞ്ഞ ദിവസം യാത്രയായി. എന്തെങ്കിലും കടപ്പാട് ആരോടെങ്കിലും ഉണ്ട്? ഇല്ലാന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഓർത്തെടുത്താൽ കണ്ണീരോട് ഓർക്കാൻ മാത്രമേ ആ പുരോഗതിനെ നമുക്ക് പറ്റത്തുള്ളൂ. വീണ്ടും ഹെബ്രായ ലേഖനമാണ് എൻ്റെ മനസ്സിലേക്ക് വന്ന ഒരു വചനഭാഗം കൂടെ, അത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുക. അവന് മാതാവോ പിതാവോ ആരംഭമോ അവസാനമോ ഇല്ല. നിത്യതയാണ് പൗരോഹിത്യം. നിത്യതയെ തൊടാനുള്ള ഒരു ദൈവവിളിയാണ് പൗരോഹിത്യം. അമ്മയുണ്ട്, എനിക്കിന്ന് അമ്മയുണ്ട്. പക്ഷേ അമ്മയുടെയാണോ ഞാൻ? അല്ലമ്മ, അമ്മയുടെ അല്ല ഞാൻ. ഈ മോൻ അമ്മയുടെയല്ല, ഈ മോൻ ദൈവത്തിൻ്റെയാണ്. അസീസിലെ ഫ്രാൻസിസ് പുണ്യാളം പറഞ്ഞ പോലെ ജനത്തിന് വേണ്ടിയാണ്, ശുശ്രൂഷകൾക്ക് വേണ്ടിയാണ്, കൂതാശകൾക്ക് വേണ്ടിയാണ് അമ്മ ഈ മകന്. അതേ മകളെ ഉറപ്പോടെ, കരളുറപ്പോടെ തന്നെ ഞാൻ പറയണേ, അമ്മയില്ല, അപ്പനില്ല, ആരുമില്ല. ഒരു സുഖമുണ്ട് കേട്ടോ അതിന്. ദൈവം എൻ്റെ അപ്പനായിട്ട് നിൽക്കുന്ന ഒരനുഭവം, ഇതാ നിത്യതയെ തൊടാൻ പറ്റുന്ന ഒരനുഭവം, അതല്ലേ പൗരോഹിത്യം. ദൈവമക്കളെ, പൗരോഹിത്യ ദിനത്തിൽ എല്ലാ പുരോഹിതയും ഓർക്കണേ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണേ. നല്ല ദൈവമേ, പൗരോഹിത്യം സ്ഥാപിച്ചതിന് നന്ദി പറയുന്നു. പൗരോഹിത്യം എന്ന പുണ്യം എനിക്ക് തന്നതിന് നന്ദി പറയുന്നു. അനേക വിശുദ്ധ പുരോഹിതരെ ഉണർത്തിയതിന് നന്ദി പറയുന്നു. ശോയെ, ഈ മക്കളുടെയൊക്കെ കുടുംബങ്ങളിൽ നിന്ന് പുരോഹിതരെ ഉണരട്ടെ, ഉയരട്ടെ കർത്താവേ. ദൈവമേ, ലോകമെമ്പാടുമുള്ള എല്ലാ വൈദികർ, ഏതാണ്ട് 450,000 വൈദികർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ അഭിഷേകം അച്ഛന്മാരിൽ നിറയട്ടെ. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ദേശങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവമേ, രോഗികളായ മക്കൾക്ക് വേണ്ടി ഞങ്ങളുടെ പൗരോഹിത്യ അധികാരത്തെ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥി പറഞ്ഞല്ലോ, നീ കെട്ടുന്നതെല്ലാം കെട്ടപ്പെടും, അഴിക്കുന്നതെല്ലാം അഴിക്കപ്പെടും. പൗരോഹിത്യത്തിൻ്റെ കർത്താവ് തന്ന അധികാരമാണ്. ദൈവമേ, എല്ലാ മക്കളുമേലുള്ള കെട്ടുകളും ബന്ധനങ്ങളും അഴിച്ച് പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗങ്ങളും മാനസിക രോഗങ്ങളും മഹാരോഗങ്ങളും യുവതി യുവാക്കന്മാർ കുഞ്ഞുമക്കൾ സകലരും ദൈവമേ, കുടുംബങ്ങളുടെ മേൽ ഞങ്ങളൊരു കുരിശ് വരച്ചോട്ടെ. ഈ കുരിശിൻ്റെ അഭിഷേകത്താൽ ഈ മക്കളെയും ഈ കുടുംബങ്ങളെയും അങ്ങ് രക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വാഴും നാമം തൂണി.
ദൈവാനേ സ്വീകരിക്കൂ കൈകൾ നീട്ടി ആഭിയാമിൻ പ്രാർത്ഥനകൾ ഉപേക്ഷിച്ചാൽ ഉപേക്ഷിക്കും.